ചാകര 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 കടപ്പുറത്തിനി ഉത്സവമായി ചാകര തെരപ്പുറത്തിനി മത്സരമായി താമര തക്കിളി നോക്കിളി പഞ്ചമിയേ ഓമന പൊൻവല കോർക്കടി പൈങ്കിളിയേ ഓണമായി ഓണമായി പൊന്നോണമായി പൊന്നോണമായി. ഇത് പുറക്കാട് കടപ്പുറം. നിരനിരയായി ധാരാളം കുടിലുകൾ. ഈ കുടിലുകളിൽ കടലിൻ്റെ മക്കൾ പാർക്കുന്നു. അതിലൊന്നിൽ ചെമ്പമ്മയും ചക്കിയും അവരുടെ പെൺമക്കൾ കറുത്തമ്മയും പഞ്ചമിയും. ചെമ്പങ്ങുഞ്ഞ് ബുദ്ധിമാനാണ്, നന്നായി അധ്വാനിക്കും, സ്വന്തമായൊരു വള്ളം വാങ്ങും, അങ്ങനെ തുറയുടെ രാജാവാകണം. ചെമ്പങ്ങുഞ്ഞ് വളരെ നാളായി കൊണ്ടു നടക്കുന്ന ഈ ആഗ്രഹം. ഈ തുറയിൽ തന്നെ താമസിക്കുന്ന മറ്റൊരാളുണ്ട്, കൊച്ചു മുതലാളി പരീക്കുട്ടി. കാണാൻ സുന്ദരൻ, സൗമ്യൻ, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നവൻ. എന്നെങ്കിലും ചിരിപ്പിക്കാറ് കൊച്ചു മുതലാളി. കൊള്ളാം, നല്ല നോട്ടം. എന്താ? ഓ പിന്നെ എന്താണ് കൊച്ചു മുതലാളി? പിന്നെ എന്റെ അച്ഛനൊരു വള്ളവും വലിയ വാങ്ങിക്കാൻ പോവാ. എനിക്ക് കുറച്ച് രൂപ തന്ന് സഹായിക്കാമോ? എന്റെ എവിടുന്ന രൂപ? ഓ ഇതാണോ വലിയ കൊച്ചു മുതലാളി? എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? പിന്നെ എങ്ങനെ വിളിക്കും? പരീക്കുട്ടിയെന്ന്. അയ്യോ ഞാനിങ്ങനെ വിളിക്കില്ല. അങ്ങനാണെങ്കിൽ കറുത്തുമ്പെന്ന് ഞാനും വിളിക്കൂ. പിന്നെ വലിയ മരക്കാത്തി ഞാൻ. വലിയ മരക്കാത്തിയോ? അതെ, വള്ളവും വില മേടിക്കുമ്പോ മീനല്ല എനിക്കല്ലേ? നല്ല വില തന്ന. ഒന്നും വില ഒക്കെ തന്ന. ഏറ്റവും കച്ചവടം. കച്ചവടം ഉറച്ചിരിക്കുന്നു. അയ്യോ ദാ അച്ഛൻ. അല്ല, ആരായത്? ചമ്പങ്കുഞ്ഞ് വെള്ളക്കാരനാ? ആ, കൊച്ചു മുതലാളി ഒരു ചെറിയ ഉപകാരം ചെയ്യണം. എന്താ വേണ്ടത്? ഞാനൊരു വള്ളവും മലയും മേടിക്കാൻ പോവുകയാണ്. കുറച്ച് രൂപ ഒന്ന് സഹായിക്കണം. എത്ര രൂപ വേണ്ടി വരും? ഒരു 450 രൂപ. ചടയെന്നങ്ങ് തന്നേക്കാം. വള്ളത്തിൽ കിട്ടുന്ന മീനെല്ലാം മുതലാളി ഏൽപ്പിക്കാം. ഷോ, രൂപയെല്ലാം മീനിന് മുടക്കിയിരിക്കുകയാണല്ല. അയ്യോ, മുതലാളി മനസ്സറിഞ്ഞൊന്ന് സഹായിച്ചേ പറ്റൂ. മീൻ വേണമെങ്കിൽ തരാം. മീനോ? ആ, അത് മതി, ഞാൻ വിറ്റ് കാശായിക്കോളാം. എന്നാലേ രാത്രിയിൽ കൂടത്തിലുള്ള. ഓ, കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ, കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
ചമ്പക്കുഞ്ഞു വെള്ളക്കാരൻ എന്നാടോ മീന് എനിക്ക് തന്നെയല്ലേ? കായ ഉണ്ടോടോ? ഇല്ലേ പോ. കായില്ല, മീൻ വന്നിരിക്കുന്നു. നീയാണടാ കടലിന്റെ മകൻ, മുടുക്കൻ. മോന്റെ പേരെന്താ? പളനിന്ന ആഹാ. മോന്റെ നാടെവിടാ? കുറച്ച് തെക്ക. ആഹാ. അങ്ങനെ കൊച്ചുമുതലാളി കൊടുത്ത പണം കൊണ്ട് ചെമ്പൻ കുഞ്ഞ് വള്ളമിറക്കി. പറഞ്ഞുറപ്പിച്ചതുപോലെ കൊച്ചുമുതലാളിക്ക് മീനോ പണമോ ഒന്നും ചെമ്പൻ കുഞ്ഞ് നൽകിയില്ല. പളനിയെ കണ്ടതിന് ശേഷം ചെമ്പൻ കുഞ്ഞിന്റെ മനസ്സിൽ ഒരു പുതിയ ആശയം വച്ചു. കറുത്തമ്മയെ പളനിക്ക് കല്യാണം കഴിച്ചു കൊടുക്കുക. പളനി മിടുക്കനാണ്, നല്ല ഒത്ത ഒരു മരയ്ക്കാൻ. ആരുമില്ലാത്തവനായതുകൊണ്ട് കല്യാണം കഴിഞ്ഞാലും പളനി തൻ്റെ കൂടെ തന്നെ കാണുമെന്ന് ചെമ്പൻ കുഞ്ഞ് അങ്ങ് ഉറപ്പിച്ചു. പളനിയുടെ ശക്തിയും തൻ്റെ ബുദ്ധിയും കൂടെ ഉണ്ടെങ്കിൽ ഈ തുറയൊന്ന് ഭരിക്കാം. ചെമ്പൻ കുഞ്ഞും ചക്കിയും ചേർന്ന് കറുത്തമ്മയുടെയും പളനിയുടെയും വിവാഹം നിശ്ചയിച്ചു. കറുത്തമ്മ യാത്ര ചോദിക്കാൻ വന്നതായിരിക്കുമല്ലേ? ഇതുവരെ നാം ഒരുമിച്ചായിരുന്നു. ഇനി ഞാൻ ഒറ്റയ്ക്കാണ്. എന്നെ ഇങ്ങനെ കൊല്ലാതെ കൊച്ചു മുതലാളി. കറുത്തമ്മ പോയാലും ഈ കടപ്പുറത്തുനിന്ന് ഞാൻ പോവില്ല. ഞാൻ എന്നും ഇവിടെ ഇരുന്നു കറുത്തമ്മയെ ഓർത്ത് ഉറക്കെ ഉറക്കെ പാടും. ഞാനത് കേട്ട് തൃക്കുന്നപ്പുഴയിലിരുന്ന് ഓർത്തോർത്ത് നിലവിളിക്കും. അങ്ങനെ പാടി പാടി ഞാൻ ചങ്ക് പൊട്ടിച്ച മാനത്ത് പറക്കണ ചെമ്പരന്തേ, മാനത്ത് പറക്കണ ചെമ്പരന്തേ, മീനെന്നു മത്തിയോ ചെമ്മീനോ, മീനെന്നു മത്തിയോ ചെമ്മീനോ. അർത്തുങ്കൽ പള്ളിയില് പെരുന്നാള് വന്നല്ലോ, അർത്തുങ്കൽ പള്ളിയില് പെരുന്നാള് വന്നല്ലോ. ഒരു നല്ല കോരുത്താ കടലമ്മേ, ഒരു നല്ല കോരുത്താ കടലമ്മേ. പളനിയുടെയും കറുത്തമ്മയുടെയും വിവാഹം കഴിഞ്ഞു. കറുത്തമ്മയെയും കൂട്ടി പളനി താൻ പുതുതായി വെച്ച പുരയിലേക്ക് പോകാൻ തുടങ്ങി. ചെമ്പൻകുഞ്ഞിന് ഇതൊട്ടും താങ്ങാൻ പറ്റിയില്ല. നീ എൻ്റെ മകളല്ല, ഞാൻ നിന്റെ അച്ഛനും. ചെമ്പൻകുഞ്ഞ് മകളെ ശപിച്ച് പുറത്താക്കി. പളനിയും കറുത്തമ്മയും പുതിയ ജീവിതം തുടങ്ങി.
സുന്ദരിയായ കറുത്തമ്മയെ ആരുമില്ലാത്ത പളനിക്ക് കല്യാണം കഴിച്ചു കൊടുത്തതിൻ്റെ ഔചിത്യം നാട്ടുകാർ പല പല കഥകളായി പറഞ്ഞു നടന്നു. പളനിയുടെ ചെവിയിലും ഈ കഥകളൊക്കെ എത്തി. കടലിൽ പോകുന്ന മരക്കാന്റെ ജീവൻ കരയിലുള്ള മരക്കാത്തിയുടെ പരിശുദ്ധിയിലാണ്. നെരിയും മുറയും പെണ്ണ് തെറ്റിച്ചാൽ തുറമുടിയും. കടലിന്റെ മക്കൾ തലമുറകളായി കൊണ്ടു നടക്കുന്നു ഈ വിശ്വാസം. കറുത്തമ്മ പിഴച്ചവളാണെന്ന വിശ്വാസത്തിൽ പളനിയെ വള്ളത്തിൽ കയറ്റാനും അതുമൂലം കടലമ്മയെ പിണക്കാനും ആരും തയ്യാറായില്ല. കറുത്തമ്മേ, എല്ലാരും മുതലാളി ചെറുക്കനെ പറ്റി പറയണല്ലോ. ഇനിയും എന്നെ വിശ്വാസമായില്ലേ? ഞാൻ വിശ്വസിക്കാം. പക്ഷെ എല്ലാരും എന്തിനാ ഇത് തന്നെ പറയണത്? എന്നെ കൊല്ലാൻ. നീ സങ്കടപ്പെടണ്ടാടി. അവരെന്നെ വള്ളത്തിൽ കൊണ്ടുപോയില്ലെന്ന് വെച്ച് ഞാൻ തോക്കാനോ മറ്റോ പോണില്ല. വള്ളത്തിൽ പോകാതെ നമ്മൾ എങ്ങനെ കഴിയും? എന്റെയും കൂടെ ആണ് ഈ കടല്. കടലിലെ പണിക്ക് പളനിയെ ജയിക്കാൻ ഇവിടെ ആരുമില്ല. ഈ കടൽ ഇവിടെ ഉണ്ടെങ്കിൽ പളനിയും പളനിയുടെ മരക്കാത്തിയും ഭക്ഷണം കിടക്കൂല. എനിക്കറിയാം, എന്റെ മരക്കാന്റെ ഉയരം എന്റെ കയ്യിലാണെന്ന് എനിക്കറിയാം. എന്നെ വിശ്വസിക്കൂ. നിനക്ക് ഞാനുണ്ട്, എനിക്ക് കടലുണ്ട്. നിശബ്ദമായ പല രാത്രികളിലും കൊച്ചുമുതലാളിയുടെ പാട്ട് കറുത്തമ്മ കേട്ടുകൊണ്ടേയിരുന്നു. നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, നീലാവിന്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, കളിക്കൂട്ടുകാരനെ മറന്നുപോയോ മാനസമൈനെ വരൂ. കറുത്തമ്മ, ഞാൻ നിന്റെ ആരാ? എന്റെ എല്ലാം എന്റെ നമസ്കാരം.